കടലാക്രമണ ഭീതിയിൽ വിറങ്ങലിച്ച തൃക്കുന്നപ്പുഴയിലെ തീരദേശവാസികൾ. കടൽഭിത്തി വേണമെന്ന ആവശ്യം മാറി മാറി ഭരിച്ച LDF, UDF സർക്കാരുകൾ തള്ളിക്കളഞ്ഞെന്ന് തീരദേശവാസികൾ പറയുന്നു. പ്രദേശത്തെ പുറം ലോകവുമായി ബന്ധിപ്പിക്കുന്ന റോഡും പൂർണ്ണമായി തകർന്നു കിടക്കുകയാണ്. ആർത്തിരമ്പുന്ന കടൽ, പ്രക്ഷുബ്ധമായ തിരമാലകൾ വരുത്തിവെച്ച വിനാശങ്ങളേറെ. മിക്ക വീടുകളും തകർച്ചയിലാണ്. പുലിമുട്ടോടുകൂടിയ കടൽഭിത്തി വേണം, സുരക്ഷിതമായി ഉറങ്ങാൻ പറ്റണം. വർഷങ്ങളായി ഇവർ ആവശ്യപ്പെടുന്നത് ഒന്നു മാത്രം. ഇവിടെ അത്യാവശ്യമായിട്ട് വേണ്ടത് പുലിമുട്ടാണ്. പുലിമുട്ടിടുമ്പോൾ തന്നെ അതിനോടുകൂടി തന്നെ സീവാൾ ഉറപ്പിക്കണം. ഈ രണ്ട് സാധനം വിട്ട് ഇത് നിലനിൽക്കണമെങ്കിൽ ആദ്യമായിട്ട് ചെയ്യേണ്ടത്, ഇവിടെ മാറി മാറി വരുന്ന കേന്ദ്രവാലും കേരളവാലും സർക്കാരുകൾക്ക് മനസ്സിലാവാത്തതാണോ ഇനി ജനങ്ങളെ വഞ്ചിക്കുന്നതാണെന്ന് അറിയില്ല. ആദ്യമായിട്ട് നിർത്തേണ്ടത് ഈ കടലിൽ നിന്നുള്ള കരിമൽ ഖനനം. കാരണം കടലിൽ നിന്നും കരിമൽ ഖനനം നടത്തുമ്പോൾ ഈ കരയാണ് ഇടിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ശക്തമായ കടലാക്രമണത്തിൽ പ്രദേശത്തെ ചെമ്മീൻ ഷെഡ് ഉൾപ്പെടെ തകർന്നു. ഞങ്ങൾ 19 പെണ്ണുങ്ങൾ ജോലി സ്ഥാപനം പോയേക്കുന്നത്. ഞങ്ങളുടെ ഈ സ്റ്റേഷൻ ഒന്ന് ഞങ്ങൾക്ക് നന്നാക്കി തരണം. കല്ലുകൊണ്ട് ഞങ്ങളുടെ എല്ലാം പോയി വേറെ മൊത്തം വെള്ളം കയറി കുഞ്ഞു കിടക്കുക. ആഹാരം പോലും വെക്കാൻ ഞങ്ങൾ ഈ നടക്കുക. ആര് തരും ഞങ്ങൾക്ക് ആഹാരമൊക്കെ? ഈ ഷെഡ് കിടക്കുന്ന വർഷങ്ങളായി ഇവിടെ പുലി കല്ലിട്ടിട്ട്. ഇതുവരെ ഞങ്ങൾക്ക് ഇവിടെ കല്ലിട്ട് തന്നിട്ടില്ല. 10-30 വർഷത്തിന് മുമ്പെങ്ങാണ്ട് ഇട്ട കല്ലായി കിടക്കുന്നത്. പിന്നെ ഇട്ടിട്ടേ ഇല്ല ഇവിടെ കല്ല്, ഒന്നും ചെയ്തിട്ടില്ല. എല്ലാവരും ഇങ്ങനെ എല്ലാ വർഷവും കടൽ കയറുമ്പോൾ വന്ന് നോക്കും, ഇങ്ങനെ ഫോട്ടോ എടുക്കും, പിന്നെ എഴുതി കുത്തി പോവും. നിങ്ങൾക്ക് ഇപ്പം എല്ലാം ചെയ്യാന്ന് പറഞ്ഞ് പോകും. പക്ഷെ അവരാരും ഒന്നും ചെയ്യുന്നില്ല. കടലാക്രമണത്തിൽ റോഡും തകർന്നതോടെ പുറം ലോകത്തേക്ക് എത്താൻ ബുദ്ധിമുട്ടുകയാണ് തൃക്കുന്നപ്പുഴ തീരദേശവാസികൾ. നിരവധി പേർ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറി. എല്ലാ സമയവും ഭയമാണ്, ഭയത്തിലാണ് ഊണും ഉറക്കവും. ഞങ്ങൾക്ക് കടൽ ഭിത്തി വേണം, ഇത് മാത്രമാണ് ഇവർക്ക് പറയാനുള്ളത്. ഈ ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. ഇനിയെങ്കിലും ഒന്ന് കണ്ണു തുറക്കൂ സർക്കാരെ, ഇത് മാത്രമാണ് ഞങ്ങൾക്കും പറയാനുള്ളത്. ക്യാമറമാൻ ഹരികൃഷ്ണൻ ഹരിപ്പാടിനൊപ്പം മിഥുൻ മുരളി, ജനം, തൃക്കുന്നപ്പുഴ.